ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഭീമൻ തടി മില്ലിലൂടെ അറത്തു വരുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാവ്, സൂപ്പർ! ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോയൊക്കെ ഇറക്കിയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മഴക്കാലമൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ കുറച്ചങ്ങോട്ട് ലേറ്റായി പോയി. അപ്പോൾ ഒരു 2-3 ആഴ്ച മുമ്പാണ് ലാസ്റ്റ് വീഡിയോ ഇട്ടത്. സാധാരണ നമ്മൾ മാസത്തിൽ 2 വീഡിയോ വെച്ച് ഇടുന്നതാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ വീഡിയോ വരാൻ വൈകിയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വ്യൂവേഴ്സൊക്കെ ചോദിച്ചു തുടങ്ങി എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പം ഇത് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു വെറൈറ്റി സംഭവമാണ്, പക്ഷേ സംഗതി നിസ്സാരമാണ്. അതായത് നമ്മൾ ഭീമൻ തടികളൊക്കെ മില്ലിലിറക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. അതായത് തടിയൊക്കെ ഇറക്കണം നമുക്കറിയാം, സിമ്പിളാണ്. പക്ഷേ നമ്മളൊന്നും പോയി കാണാൻ മെനക്കെടാറില്ല, നമുക്ക് സമയം കിട്ടാറില്ല. പക്ഷെ നമ്മളൊരു ആവശ്യത്തിന് ഇങ്ങനെ മില്ലിൽ പോയപ്പം അവിടെ നല്ല അടിപൊളി ഭീമൻ മരങ്ങളൊക്കെ ക്രെയിനൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ആ റെയിലിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ അറുത്ത് നല്ല അടിപൊളിയായിട്ട് ബ്രെഡ് പോലത്തെ സ്ലൈസൊക്കെ ആയിട്ട് പല അളവിൽ കട്ടിലേക്കും വാതിലിനുമൊക്കെ അറുത്തെടുക്കുന്ന നല്ല മനോഹരമായ കാഴ്ച കണ്ടു. അപ്പോൾ വിചാരിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും വലിയ ഭീമൻ തടികളൊക്കെ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇന്നത്തെ കാലത്ത് മില്ലിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പം നല്ല വടം പോലത്തെ കയറൊക്കെ ഇട്ട് നന്നായിട്ട് ലോക്കൊക്കെ ചെയ്ത് ഈ തടി ഉയർത്തിക്കൊണ്ട് മില്ലിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നേരത്തെയൊക്കെ പണ്ടത്തെ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മില്ലിൽ ആനകളുണ്ടായിരുന്നു. അപ്പോൾ ആനകളായിരുന്നു പണ്ടൊക്കെ ഇങ്ങനെ ഈ തടികൾ, അതായത് മില്ലിൻ്റെ അടുത്ത് കിടക്കുന്ന പറമ്പിൽ കിടക്കുന്ന തടികളൊക്കെ മില്ലിൻ്റെ റെയിലേക്ക് ചുമന്നുകൊണ്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് എത്ര വലിയ തടിയാണെങ്കിൽ അത് വലിക്കാൻ ശേഷിയുള്ള ക്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എല്ലാ മില്ലുകളിലും ഭീമൻ ക്രെയിനുകളാണുള്ളത്. അപ്പോൾ ഭീമൻ തടികൾ ഇങ്ങനെ ക്രെയിൻ വലിച്ചുകൊണ്ട് റെയിലിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഒത്തിരി എളുപ്പമുണ്ട് ഇന്നത്തെ കാലത്ത് എത്ര തടികളാണെങ്കിലും അത് ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ തടി ഇറക്കിയിട്ട് നമ്മുടെ ക്രെയിൻ പാർക്കിംഗ് സ്ഥലത്തേക്ക് മാറിപ്പോവുകയാണ്. അപ്പം വളരെ ഈസി ആയിട്ട് തടി റെയിലിൽ കൊണ്ടിടാനായിട്ട് പറ്റി ക്രെയിനൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ ഭീമൻ തടി ഇനിയിപ്പം പീസാക്കുകയാണ്. അതായത് റെയിലിട്ട് കയറ്റാൻ വേണ്ടി കട്ടിലയുടെ അളവിനങ്ങനെ, പിന്നെ കതകിൻ്റെ അളവിനങ്ങനെ, പിന്നെ ചട്ടത്തിൻ്റെ അളവിനങ്ങനെ അങ്ങനെ പീസാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ തടിയൊക്കെ പീസാക്കി കഴിഞ്ഞ് ആ റെയിലിലേക്ക് ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്യണം. കാരണം ആ വലിയ വാൾ ഇങ്ങോട്ട് വരുമ്പം റെയിലിൽ നിന്ന് ചാടിപ്പോകാത്ത രീതിയിൽ നന്നായിട്ട് ലോക്ക് ചെയ്താണ് അവർ ആ പീസ് വയ്ക്കുന്നത്, തടിയുടെ കഷ്ണം വയ്ക്കുന്നത്. കണ്ട നന്നായിട്ട് ഇത് റെയിലിൽ കൂടെയാണ് ഈ തടികൾ അങ്ങോട്ട് നീങ്ങിപ്പോകുന്നത്. അപ്പോൾ നീങ്ങിപ്പോകുമ്പം ഇളക്കം തട്ടി പുറത്തേക്ക് ചാടി പോകാണ്ടാണ് നന്നായിട്ട് ഒരു ലോക്ക് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, അതായത് ആ വാൾ അഡ്ജസ്റ്റ് ചെയ്താണ് ഇവർ വെച്ചിരിക്കുന്നത്. ആദ്യമേ നിന്ന് ആ തടിയുടെ തൊലിഭാഗം അവർ കട്ട് ചെയ്ത് കളയുന്നു. അതിന് ശേഷം
തടിയുടെ അകത്തേക്ക് ഓരോരോ പീസും അളവിന് വേണ്ടി, അതായത് ഓരോ അളവനുസരിച്ച് ഇവർ പീസ് മുറിക്കും. പലകയ്ക്ക് വേണ്ടി അങ്ങനെ, പിന്നെ കട്ടിലയ്ക്ക് വേണ്ടി അങ്ങനെ ഓരോ പീസ് ഒരു മുറിക്കും. അപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ ഈ ഭീമൻ തടി മുറിഞ്ഞു വരുന്നത് കാണാനായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ തടിയുടെ ഏകദേശം പകുതിയോളം ഒരു പീസാക്കി. വാവ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം അതിൻ്റെ ടെക്നിക്കൽ പരമായി ചെയ്യുന്ന നല്ല സ്റ്റിയറിങ് പോലെയാണ് ആ റെയിൽ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ വാള് എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെയിലും അദ്ദേഹം മൂവ് ചെയ്യുമ്പോൾ അതിലുള്ള തടി ഓട്ടോമാറ്റിക്കലി മൂവായിട്ടാണ് ഇങ്ങനെ പീസായിട്ട്, അതായത് തടിയുടെ പാളിയായിട്ട് ഇങ്ങോട്ട് മുറിഞ്ഞു വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. വാവ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂവേഴ്സിന് ഇതൊക്കെ ആദ്യം പറഞ്ഞാൽ മില്ലിൽ പോയി കാണാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനെ മില്ലിൽ പോയി വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ആണ് ഇപ്രാവശ്യം നമ്മുടെ വീഡിയോ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി കാണാം. ചെറിയൊരു പീസാക്കണം എങ്ങനെയാണെന്നും കൂടി കാണാം. കാരണം ഈ മില്ലിൽ നമ്മളിത് പിടിക്കുമ്പോൾ വളരെ പൊടിയാണ്. ഈ അറക്കപ്പൊടിയൊക്കെ നമ്മുടെ മേത്തേട്ടൊക്കെ വീഴും. അപ്പോൾ അങ്ങനെ നല്ല കഷ്ടപ്പെട്ടാണ് വീഡിയോ ഒക്കെ പിടിച്ചത്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയാണല്ലോ പുതിയ പുതിയ കാഴ്ചകൾ, മനോഹരമായ അനുഭവങ്ങൾ കിട്ടുവാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടൊക്കെ വീഡിയോ പിടിച്ചത്. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പ്ലാവിൻ്റെ തടി അറുത്ത് ഉരുപ്പടിയാക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 59 ഇഞ്ച് വണ്ണവും 19 അടി നീളവുമുള്ള ഒരു അടിപൊളി കാതലായ പ്ലാവിൻ്റെ പീസായിരുന്നു. അപ്പം നമ്മൾ വില ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ് ഏകദേശം 40,000 രൂപ അടുത്ത് വരും. ഇത് പീസാക്കി, അതായത് ഉരുപ്പടിയാക്കി നമുക്ക് തരുന്നത് ഉൾപ്പെടെ. അപ്പം തടിയുടെ വില എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ണം അനുസരിച്ചാണ് അതിൻ്റെ വില. 59 ഇഞ്ച്, 60 ഇഞ്ച്, 70 ഇഞ്ച്, അങ്ങനെ വണ്ണം കൂടി വരുന്നോറും തടിയുടെ വില കൂടിക്കൂടി വരും. പിന്നെ ടോട്ടൽ ലെങ്ത്ത് എത്രയുണ്ടോ അതനുസരിച്ചാണ് നമ്മൾ വില കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ ചെന്നാൽ ഈ പീസ് കാതലേതാ വെള്ള ഏതാണെന്നൊന്നും മനസ്സിലാകത്തില്ല. അപ്പം പരിചയമുള്ള പണിക്കന്മാരെ അല്ലെ കാർപ്പൻറ്റർമാരെയൊക്കെ വിളിച്ചുകൊണ്ട് മില്ലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അവർ നല്ല കാതലുള്ള തടിയൊക്കെ കാണിച്ചു തരും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അറുത്ത് ഇങ്ങനെ ഉരുപ്പടിയാക്കി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. വാവ്, സൂപ്പർ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഭീമൻ തടികളൊക്കെ ഇറക്കുന്ന മനോഹരമായ കാഴ്ച നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സാധാരണ എല്ലാ യൂട്യൂബേഴ്സും പറയും പോലെ ഒരിക്കൽ കൂടി പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൊണ്ട് ലൈക്കൊക്കെ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സഹായിക്കുക. പിന്നെ എല്ലാവരും പറയും പോലെ ബെൽ ബട്ടൺ എന്നൊരു സംഭവം അതിനകത്തുണ്ട്, അതൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ താങ്ക് യു ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.